ഇതെന്റെ പേഷ്യന്റ് ആണ്. ഇതെന്റെ പേഷ്യന്റ് ആണ്. പറക്കല്ലേ. What happened? നമ്മൾ പലതരം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെ പറ്റി കേട്ടിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ഹോസ്പിറ്റൽ നമ്മുടെ ആലപ്പുഴ തുമ്പോളിയിലുണ്ട് കേട്ടോ. പക്ഷികൾക്കും അരുമമൃഗങ്ങൾക്കും മാത്രമായി ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഡോക്ടർ റാണി മരിയ തോമസിന്റെ സ്വന്തം സാറാസ് ബേർഡ്സ് ആൻഡ് എക്സോട്ടിക് ആനിമൽസ് ഹോസ്പിറ്റൽ. ICU, ഓപ്പറേഷൻ തിയേറ്റർ, ലാബ് അടക്കം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഹോസ്പിറ്റൽ കൂടിയാണ് ഇത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഹോസ്പിറ്റലിന്റെ അന്തരീക്ഷം ഒന്നും അല്ല ഉള്ളതെന്നുള്ളതാണ്. ഡോക്ടറുടെ പ്രിയപ്പെട്ട അരുമ പക്ഷികളും മൃഗങ്ങളും പച്ചപ്പും എല്ലാം നിറഞ്ഞ ഒരു മിനി സൂ എന്ന് തന്നെ പറയാം.